നമസ്കാരം. അടുത്ത കാലത്തായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് സിക്ക വൈറസ്. സിക്ക വൈറസിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കിന്ന് കൊതുക് നശീകരണ പ്രവർത്തനവുമായി ഡ്രൈ ഡേ ആചരിക്കാം. ഇന്ന് മാത്രമല്ല, ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിതിനായി മാറ്റിവെക്കാം. നമസ്കാരം. സിക്ക വൈറസ് നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലാവി വൈറസ് ജനുസിൽ പെട്ടതാണ് സിക്ക വൈറസ്. ഈരിസ് കൊതുക് പരത്തുന്ന രോഗമാണ് സിക്ക വൈറസ്. പനി, തലവേദന, ശരീരവേദന, സന്ധിവേദന, കണ്ണു ചുവക്കുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. നിലവിൽ ഈ രോഗത്തിന് പ്രത്യേക ചികിത്സയോ വാക്സിനേഷനോ ലഭ്യമല്ല. ലക്ഷണങ്ങൾക്കനുസൃതമായ രോഗപരിചരണം കൊണ്ട് രോഗം ഭേദമാക്കാം. 2 മുതൽ 7 ദിവസം വരെ രോഗലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാം. അണുബാധയുള്ള എല്ലാവരിലും രോഗലക്ഷണങ്ങൾ കാണണമെന്നില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഭയം അല്ല, ജാഗ്രതയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം. ആ വൈറസ് പകരുന്ന വിധം. രോഗാണുവാഹകരായ ഈഡിസ് കൊതുകുകൾ മനുഷ്യരെ കടിക്കുന്നതിലൂടെ, രോഗബാധയുള്ള വ്യക്തിയിൽ നിന്നും രക്തം സ്വീകരിക്കുന്നതിലൂടെ, ഗർഭാവസ്ഥയിലോ പ്രസവ സമയത്തോ സിക്ക രോഗമുള്ള അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കും രോഗം സിക്ക രോഗബാധ കുട്ടികളിലും മുതിർന്നവരിലും നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഗർഭിണികളെ സിക്ക രോഗം ഗുരുതരമായി ബാധിക്കും. ഗർഭചിത്രം ഉണ്ടാവാനായി ഇടയുണ്ട്. ഗർഭിണിയിലെ സിക്ക വൈറസ് ബാധ ശിശുക്കൾക്ക് മൈക്രോസെഫലി വൈകല്യമാകുന്നു കാരണമാകുന്നു. കൊള്ളാതെ സൂക്ഷിക്കുക. ശ്രദ്ധിക്കുക, രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നും വരുന്നവർക്ക് രണ്ടാഴ്ചക്കകം പനി വരികയാണെങ്കിൽ സിക്ക രോഗം സംശയിക്കണം. ഈഡിസ് കൊതുക് വളരുന്ന ശുദ്ധജലം കെട്ടിക്കിടക്കുവാനിടയുള്ള ഉറവിടങ്ങൾ ഒഴിവാക്കുക. കൊതുക് കടിയെ ഒഴിവാക്കാൻ വ്യക്തിഗത സുരക്ഷ പകൽ സമയത്തും ഉറപ്പാക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഉറവിട നശീകരണത്തിനായി ഡ്രൈ ഡേ ശീലമാക്കുക. ഓർക്കുക, പനി സ്വയം ചികിത്സ പാടില്ല. അറിയുക, പ്രചോദിക്കുക.